ഹായോൾ, അപ്പൊ എല്ലാരും എന്നെ അടുക്കുക. എല്ലാരും സുഖമായിട്ടിരിക്കുവല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഇതിനു മുന്നേ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കണം കേട്ടോ. അപ്പം അതുപോലെ തന്നെ അവർ വെറുതെ ഇരിക്കാൻ നേരത്ത് അവർക്ക് ക്രിയേറ്റീവായി കൂടുതൽ തിങ്ക് ചെയ്യാനായിട്ടൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇന്നും ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതേപോലെയുള്ള കുറച്ച് കുറച്ച് ബോൾസ് ഒക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കളറൊക്കെ കൂടുതൽ ഐഡന്റിഫൈ ചെയ്യാനും അവർക്ക് കളറൊക്കെ പഠിച്ചു വരുന്ന ആ ഒരു പ്രായമുണ്ടല്ലോ, അപ്പൊ അവർക്ക് അതൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം പേരൻസും ഹെൽപ്പ് ചെയ്യുക, അവർക്ക് തന്നെ ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പം അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. രണ്ട് സാധനങ്ങളും കൊണ്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫിഷാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഫിഷാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഈ യെല്ലോ കളറിലെ നീളത്തിലുള്ള ഇതിനെ പറയുന്നത് പൈപ്പ് ക്ലീനർ എന്നാണ്. അപ്പം ഈ പൈപ്പ് ക്ലീനറിനെ ഈ ബോളിലേക്ക് വെച്ചിട്ട് ഒന്ന് ചുറ്റിയെടുക്കാതെ അങ്ങനെ നമ്മൾ ചുറ്റിയെടുത്തതിന് ശേഷം ബാക്കി വരുന്നതിനെ നമ്മളിതാ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം. എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളൊരു ഫിഷിനെ കാണുമ്പോൾ എങ്ങനെ ഇരിക്കുന്നു അതുപോലെ ഈ ഗോൾഡ് ഫിഷിനെയൊക്കെ കാണുമ്പോൾ അതിൻ്റെ പുറകിൽ നമ്മൾ കാണത്തില്ലേ, അങ്ങനെ അതുപോലെ നമ്മൾ ചെയ്യുവാണ്. നമുക്കിനി ഈ ഫിഷിന് ഐസ് വെക്കണ്ടേ. ഇതാ ഇതേപോലെയുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അതിൽ ഒന്ന് ഗം ഒട്ടിച്ചിട്ട് നമുക്ക് ഫിഷിന് ഐസ് വെച്ച് കൊടുക്കാവേ. അപ്പം അതോടെ നമ്മുടെ ഫിഷ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പെട്ടെന്ന് തന്നെ അവർക്ക് ചെയ്തെടുക്കാനായിട്ടും പറ്റും. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇനിയപ്പം നമുക്ക് ഒരു സാധനം കൂടെ ഉണ്ടാക്കി നോക്കാം. ഇത് ഒരു സാധാരണ മരത്തിൻ്റെ ഒരു ചെറിയ ഒരു കമ്പാണ്, ചെറിയൊരു പീസ്. അതിലേക്ക് നമ്മൾ ഇതുപോലെയുള്ള ഒരു ത്രെഡ്, കട്ടിയുള്ള ഒരു ത്രെഡ് നമ്മൾ ഇത് ഫുള്ള് കവർ ചെയ്ത് ചുറ്റിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ അടിപൊളിയായിട്ടത് ഫുള്ള് ചുറ്റി കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെയുള്ള ഒരു തെർമോക്കോളിൻ്റെ പീസ് തൊട്ട് അതിലേക്ക് ഇങ്ങനെ കുത്തി അകത്തേക്ക് കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഒരു പൂച്ചട്ടിയുടെ ഇതുപോലെ അങ്ങനെ നമുക്ക് ഇത് അകത്തേക്ക് ഉള്ളിലേക്ക് കയറ്റി വെക്കാം. ഇനി നമുക്ക് ഇതുപോലെ റൗണ്ടിലെ ഒരു തെർമോക്കോളിൻ്റെ ബോളാണ് വേണ്ടത്. ഇതൊക്കെ നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണ്. ആമസോണിൽ നിന്ന് നമുക്ക് മേടിക്കാവുന്നതേ ഉള്ളൂ. അപ്പം അതും ഇതുപോലെ തന്നെ അതിലേക്ക് ഉള്ളിലേക്ക് കുത്തി അകത്തേക്ക് കയറ്റി നമ്മൾ വെക്കുകയാണ്. ഇനി നമുക്കിതുപോലെയുള്ള കുറേ ബോൾസ് വേണം. പല കളറിലുള്ള ബോൾസ് ആണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത്. എല്ലാ ഒരേ കളറ് വേണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മുടെ അങ്ങനത്തെ ബോൾസ് ഈ റൗണ്ട് തെർമോക്കോളിലേക്ക് ഒട്ടിച്ചു കൊടുക്കുവാണ്. ഗ്ലൂഗൺ വെച്ചിട്ടാണ് ഞാനിവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത്. സാധാരണ പശ ഇരിക്കത്തില്ലായിരിക്കും, അതുകൊണ്ടാണ് ഗ്ലൂഗൺ യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമുക്ക് സ്പീഡ് സ്പീഡ് എല്ലാം അങ്ങനെ ഒട്ടിച്ചെടുത്താലോ. ദേ അപ്പം നമ്മൾ എല്ലാം ഒട്ടിച്ച് അടിപൊളിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു വലിയ കളറ്, പല കളറ് മൾട്ടി കളറായിട്ടുള്ള ഒരു വലിയ ബോള് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ പൂച്ചട്ടിയുടെ താഴെയുണ്ടല്ലോ നമ്മൾ താഴെ ചെയ്ത് വെച്ചേക്കുന്നത്, അവിടെ ഇതുപോലെ നമ്മൾ ഗ്ലൂഗൺ വെച്ചിട്ട് ഈ കുഞ്ഞു കുഞ്ഞു ബോൾസ് എല്ലാം ഒട്ടിച്ചു കൊടുക്കണം.
ഏകദേശം ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അപ്പം നമുക്ക് നമ്മുടെ ഈ റൗണ്ട് തെർമോകോളിൻ്റെ അവിടുന്ന് നമുക്ക് ചെറിയ ചെറിയ ബോൾസ് തൂക്കി തൂക്കി ഇട്ടാലോ. അപ്പം നമുക്കിനി അങ്ങനെ ചെയ്ത് എടുക്കാം. അപ്പം അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരേ കളറിലെ മൂന്ന് ബോൾസ് എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് നമുക്ക് ഇങ്ങനെ കഷ്ണങ്ങളാക്കിയ ചെറിയ ത്രെഡിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ആ വലിയ തെർമോകോളിൽ ഉണ്ടായിരുന്നല്ലോ മൾട്ടി കളറാക്കി നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് നേരത്തെ വെച്ചേക്കുന്നത്, അതിലേക്ക് ഒട്ടിച്ചു കൊടുത്ത് ഹാങ് ചെയ്ത് ഇടുകയാണ് ചെയ്യുന്നത്. കണ്ടോ, അതാ ഇതുപോലെ നമുക്ക് മൂന്ന് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മൂന്ന് ബോൾസും ഒട്ടിച്ചു കൊടുക്കാവേ. ഇനി നമുക്ക് നമ്മൾ ചെയ്തു വെച്ച രണ്ട് സാധനങ്ങൾ ഒരുമിച്ച് കണ്ടാലോ. ഇതാ കണ്ടോ, അടിപൊളിയായിട്ട് നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കുട്ടീസിന് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടമായോ? അധികം നേരമൊന്നും എടുത്തില്ല, ഒത്തിരി സാധനങ്ങളൊന്നും നമുക്ക് വേണ്ടായിരുന്നു, നിങ്ങൾ കണ്ടില്ലായിരുന്നോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അധികം നേരമൊന്നും വേണ്ട. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു പുതിയ പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇടയ്ക്ക് കാണാവേ. ബൈ.